പേരെന്തടാ? KP അഷ്ടാമൃത രാമാനുജൻ. നിന്റെ പേരാണ് ചോദിച്ചാ, അല്ല നീ രാവിലെ കുടിച്ച കഷായത്തിന്റെ പേരല്ല. ഏത് ബാച്ച്? സയൻസ്. ഓ സയൻസ് ആണല്ലേ. എങ്കിൽ മക്കളെ സയൻസിൽ പഠിച്ച 2 വരി പദ്യം അങ്ങോട്ട് ചൊല്ലിക്കാൻ സീനിയർ അണ്ണന്മാര് കേക്കട്ടൊന്ന്. സയൻസിലെ പദ്യോ? പാടാൻ പറഞ്ഞാ പാടണം. പാടാ. നെഞ്ചിനുള്ളിൽ ഹൈഡ്രജൻ, കന്നി മുന്നിൽ ഓക്സിജൻ, കണ്ണടച്ചാൽ നീയാണ് നൈട്രജൻ. നൈട്രജൻ. എങ്ങനെയുണ്ട് ചേട്ടന്മാരെ? കൊള്ളാം. പൊയ്ക്കോ. ചേട്ടന്മാരെ, ഞാൻ പാട്ട് പാട്ട് ഡാൻസ് കളിക്കും, പടം വരയ്ക്കും. ഓ പടം വരയ്ക്കുമല്ലേ? എങ്കിൽ മക്കളെ അന്തരീക്ഷത്തിൽ ഒരു ആനയുടെ പടം വരച്ചാണ്. എങ്ങനെ? വരയ്ക്കാൻ പറഞ്ഞാ വരയ്ക്കണം. വരടി. കൊറേ നേരമായില്ല, ഇത് ഏത് ആനയെ വരയ്ക്കണം? തെച്ചിക്കോട്ടുകാവ് രാമേന്ദ്രനായിരിക്കും. അല്ല, കാട്ടിലെ കണ്ണൻ. അയ്യോ തെറ്റിപ്പോയി. ഇറേസർ ഉണ്ടോ? വേണ്ട, ഞാൻ തുപ്പല് കെട്ടി മാറ്റോളാം.